ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. വലിയ നോമ്പിലെ 5-ാം ശനിയാഴ്ച. ഇന്ന് നാം വായിച്ചു കേൾക്കുന്ന വേദഭാഗം വിശുദ്ധനായ ലൂക്കോസ് എവങ്കേലിയോസ്തായുടെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 12 വരെയുള്ളതായ വാക്യങ്ങൾ. ശബത്തിൽ ഒരുവനെ സൗഖ്യമാക്കുകയും നല്ല പ്രവൃത്തികൾ ചെയ്യുകയും ചെയ്യുന്നതായ യേശു തമ്പുരാൻ വീണ്ടും കുറ്റക്കാരനായിട്ട് തീരുന്നതാണ് ഇന്നത്തെ വേദഭാഗത്തിൽ നാം കാണുന്നത്. ബാക്കി എല്ലാ ദിവസങ്ങളിലും കായിക അധ്വാനം ചെയ്ത് സ്വന്തം ജീവിത സാഹചര്യങ്ങൾക്ക് വേണ്ടി പോരാടുന്നതായ മനുഷ്യൻ ഒരു ദിവസം വിശ്രമത്തോടെയും ദൈവത്തിന് വേണ്ടിയും മാറ്റിവെക്കുക എന്നുള്ളതായ ഉദ്ദേശമാണല്ലോ ശബത്തിൽ പ്രത്യേകമായിട്ട് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇവിടെയാണ് ദൈവത്തോട് ചേർന്നിരിക്കുക എന്നത് നന്മ പ്രവൃത്തി ചെയ്യുന്നതിൻ്റെ അപ്പുറമായി പ്രാർത്ഥനയിലും ഉപവാസത്തിലും മാത്രമായിരിക്കുക എന്നുള്ളതായ ചുരുങ്ങിയ ചിന്തയിലേക്ക് പരീശന്മാരും വേദപണ്ഡിതരും ശാസ്ത്രിമാരുമൊക്കെയായിട്ട് മാറ്റുന്നത്. വിശുദ്ധിയെ അണിഞ്ഞ് ജീവിക്കുന്നതായ നാം ഓരോരുത്തരും എൻ്റെ ജീവിതം വിശുദ്ധിയിലാണ് കാത്തു സൂക്ഷിക്കുന്നത് എന്ന് മറ്റുള്ളവരുടെ മുൻപിൽ കാണിക്കുവാൻ ശ്രമിക്കുന്ന ഞാൻ പലപ്പോഴും ഈ പറഞ്ഞ വ്യക്തികളുടെയൊക്കെ പ്രതിനിധിയായിട്ടാണ് ജീവിക്കുന്നത്. നോമ്പിൻ്റെ വെള്ളിയാഴ്ച സന്ധ്യയിൽ നാം പാടുന്നു, വഞ്ചനയറ്റൊരു ഹൃദയത്തിൽ ദൈവം വാഴുന്നു, പാവന റൂഹ പാവനമാം മനമതിൽ വാഴുന്നു. നോമ്പ് ഉത്തമമാണ്, പ്രാർത്ഥന എന്നത് ഉത്കൃഷ്ടമാണ്. എന്നാൽ നിർമ്മലമാകുന്ന ഹൃദയം ഈ രണ്ടിനെയും വെല്ലുന്ന തരത്തിലുള്ളതാണ്. എന്നുവെച്ചാൽ നോമ്പും പ്രാർത്ഥനയും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നാം ആചരിക്കുമ്പോഴും നിർമ്മലമാകുന്ന ഹൃദയത്തോടെ തൻ്റെ അടുക്കലേക്ക് കടന്നു വരുന്ന ഓരോരുവനെയും ചേർത്ത് പിടിക്കുവാനും അവൻ്റെ ആവശ്യങ്ങളിൽ അവനോട് ചേർന്നായിരിക്കുവാനും തക്കവണ്ണം ഇടയാകണം. അതാണ് ഇതിനേക്കാളൊക്കെ ശ്രേഷ്ഠം എന്നാണ് പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കപ്പെടേണ്ടതായ ദിവസങ്ങളിൽ പലതും ഈ നോമ്പിൻ്റേതായ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നതായ ഈ ദിവസങ്ങളിൽ പലതും എനിക്കത് സാധിക്കാതെ പോകുന്നു എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം. അവിടെയാണ് എൻ്റെ നോമ്പ് വ്യർത്ഥമായി പോകുന്നത്. ദൈവമേ, ഈ നോമ്പിൽ നിർമ്മലമാകുന്ന ഹൃദയം എനിക്ക് നൽകണമേ. എൻ്റെ സ്നേഹിതന്മാരെ ആശ്വസിപ്പിപ്പാനും എൻ്റെ ചാർച്ചക്കാരെ ബഹുമാനിക്കുവാനും ഞാൻ പ്രവർത്തിക്കുന്ന സകലത്തിലും നിൻ്റെ പരിശുദ്ധ തിരുനാമം മഹത്വപ്പെടുവാനും ഇടയാകണമേ.